السلام عليكم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, മദീനത്തുൽ ഉലൂം അറബിക് കോളേജിൻ്റെയും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെയും ഭാരവാഹികളും അനുഭാവികളും സഹായികളുമായ സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്ന പ്രിയപ്പെട്ട MSM MGM വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, മദീനത്തുൽ ഉലൂമിൽ എല്ലാ വർഷവും നടക്കുന്ന ദഅ്‌വാ സമ്മേളനം ഒരു ജനകീയ സമ്മേളനമായി മാറിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ മദീനത്തുൽ ഉലൂം സ്ഥാപനങ്ങൾക്കുള്ള പങ്ക്, ഇടം വളരെ വലുതാണ്. ഇസ്ലാമിനെ അതിൻ്റെ സ്രോതസ്സുകളിൽ നിന്ന് മനസ്സിലാക്കി വളരെ പുരോഗമനപരവും ശാസ്ത്രീയവും നവോത്ഥാനത്തിൽ അധിഷ്ഠിതവുമായ വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഈ സ്ഥാപനം വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കുക സാധ്യമല്ല. നമ്മളെവിടെ ആയിരുന്നു എന്ന് പഠനം നടത്തിയാൽ മാത്രമേ ഇത്തരം സ്ഥാപനങ്ങളും നമ്മുടെ പ്രസ്ഥാനവും എന്ത് ചെയ്തു എന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടുത്തെ ഈ പ്രമേയം തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിദാനം എന്നത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ പ്രമേയമാണ്. ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായിട്ട് 100 വർഷം പൂർത്തിയാവുകയാണ് ഈ 2024. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ പരിപാടികൾ സംസ്ഥാനത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടത്തുമ്പോൾ നാം എല്ലായിടത്തും ഈ പ്രമേയം ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുത്തെ MSM ഉം MGM ഉം നടത്തുന്ന ഈ പരിപാടിയിലും ആ വിഷയം വളരെ വ്യക്തമായി ഇവിടെ വിശദീകരിക്കും. ഇതിൽ ഒരു സന്തോഷമുള്ളത്, ഇവിടെ നേരത്തെ അനൗൺസ് ചെയ്തതിൽ പറഞ്ഞു, സ്ത്രീകളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നമ്മുടെ പ്രസ്ഥാനം നടത്തിയ പ്രവർത്തനം അത് വളരെ വലുതാണെന്ന്. ഈ പ്രോഗ്രാമിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വനിതകൾക്ക് വേണ്ടി മാത്രം ഒരു വനിതാ സമ്മേളനം നടത്തുകയും അതിൽ ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ വനിതകളുടെ കാര്യങ്ങളും ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതൊരു വലിയ പുരോഗമനം തന്നെയാണ്. വൈജ്ഞാനിക രംഗത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതൊക്കെ കണ്ട് ഉൾക്കൊണ്ട് അതാത് കാലഘട്ടത്തിലേക്കുള്ള പ്രവർത്തന കർമ്മരേഖ അവതരിപ്പിക്കുന്നിടത്താണ് ജീവനുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് നിലനിൽക്കുന്നത് എന്ന് നാം അറിയണം. ലോകം വളരുകയാണ്, ലോകം മാറുകയാണ്. എല്ലാ രംഗങ്ങളിലും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കുതിച്ചു ചാട്ടമാണ്. സംസ്കാരങ്ങളിൽ മാറ്റം വരികയാണ്. എന്തിനേറെ നമ്മുടെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും വാഹനവും എല്ലാത്തിലും മാറ്റം വരികയാണ്. ഈ മാറ്റം മനുഷ്യരുടെ പെരുമാറ്റത്തെയും ബാധിക്കുന്നുണ്ട് എന്നറിയാം. വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായി ജീവിക്കുന്ന സ്ഥലങ്ങളുണ്ട്, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. മുസ്ലിങ്ങളോട് വളരെ സൗഹൃദത്തിൽ ജീവിച്ചു പോരുന്ന, ബഹുസ്വരത അംഗീകരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. മുസ്ലിങ്ങളോട് വിരോധവും ശത്രുതയുമുള്ള ആളുകളുള്ള പ്രദേശങ്ങളുണ്ട്. ഇങ്ങനെയെല്ലാം കൂടി നോക്കുമ്പോൾ ഈ വൈവിധ്യങ്ങൾക്കിടയിൽ മുസ്ലിങ്ങൾ എങ്ങനെ ഉയർന്നു നിൽക്കും എന്നതൊരു വിഷയമാണ്. വിജ്ഞാനം കൊണ്ടാണ്, വിദ്യാഭ്യാസം കൊണ്ടാണ്, പഠനം കൊണ്ടാണ് മുസ്ലിം സമൂഹം ഉയർന്നു വന്നിട്ടുള്ളത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എഴുത്തും വായനയും മക്കയിൽ, മദീനയിൽ, അറേബ്യൻ പെനിൻസുലയിൽ ഇല്ലായിരുന്നു എന്ന് പറയാം. കുറച്ചാളുകളൊക്കെ പഠിച്ചു എന്ന് മാത്രം. അവിടേക്ക് വരുന്ന ആദ്യത്തെ ഖുർആൻ വചനം, നമുക്കറിയാം അവിടെ ഒരുപാട് തിന്മകളുണ്ടായിരുന്നു. അവിടെ ബഹുദൈവ ആരാധനയുണ്ടായിരുന്നു,
മദ്യപാനമുണ്ടായിരുന്നു, വ്യഭിചാരമുണ്ടായിരുന്നു, എത്രയോ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന യുദ്ധങ്ങളുണ്ടായിരുന്നു, ശിശുഹത്യയുണ്ടായിരുന്നു, അങ്ങനെ പലിശയുണ്ടായിരുന്നു, പല പല തിന്മകളും. ആ സമൂഹത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി അല്ലാഹു തആല തിരഞ്ഞെടുത്തയച്ച പ്രവാചകൻ, ആ പ്രവാചകന് ആദ്യമായി കിട്ടിയ സന്ദേശങ്ങളിൽ ഈ വിഷയങ്ങളൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. അതിൽ പറഞ്ഞിട്ടുള്ളത് ഇഖ്റ എന്നാണ്. ആദ്യമായി കിട്ടിയ ശബ്ദം അതാണ്, വായിക്കുവാൻ പറഞ്ഞു. അത് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, റബ്ബിൻ്റെ നാമത്തിൽ വായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സൃഷ്ടാവിനെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ട്. പിന്നെ പറഞ്ഞു, ഇഖ്റ വറബ്ബുക്കൽ അക്രം, നീ വീണ്ടും വായിക്കുക, നിൻ്റെ രക്ഷിതാവ് അത്യുദാരനാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യം പറയുന്നിടത്ത് അള്ളാഹു ഭക്ഷണം നൽകിയെന്നോ വെള്ളം നൽകിയെന്നോ വായു നൽകിയെന്നോ ഒന്നുമല്ല അവിടെ പറഞ്ഞത്. അതൊക്കെ ഉണ്ട് ഖുർആനിൽ പല സ്ഥലത്തും. ആദ്യം ഇറങ്ങിയ ആയത്തിൽ പറഞ്ഞത് അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമ ലിൻസാന മാലം യാലം, പേന കൊണ്ട് പഠിപ്പിച്ചവനായ റബ്ബ്, ഉദാരനാണ് റബ്ബ്, ആ റബ്ബ് പേന കൊണ്ട് പഠിപ്പിച്ചു, ആ റബ്ബ് മനുഷ്യന് അറിയാത്തത് പഠിപ്പിച്ചു. അപ്പോൾ മനുഷ്യന് അറിയാത്തത് പഠിപ്പിച്ച പേന, കലം, ആ കലം തന്നെയും മാറി. എന്തായിരുന്നു അന്നത്തെ കലം? ആദ്യകാലത്ത് നമ്മുടെ നാട്ടിലും നമ്മുടെ കഴിഞ്ഞ രണ്ട് തലമുറക്കപ്പുറത്ത് കലം എന്ന് പറഞ്ഞാൽ അത് ഒരു പേന പോലെ ഒരു മരക്കഷ്ണം കൂർപ്പിച്ചെടുത്ത് മഷിയിൽ മുക്കി എഴുതുന്ന, അതായിരുന്നു കലം. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പെൻസിൽ വന്നു, അതാണ് കലം. പിന്നെ മഷി നിറച്ച് നിബൊക്കെ ഇട്ട് എഴുതുന്ന ഫൗണ്ടൻ പേന വന്നു, അതാണ് കലം. പിന്നെ അതും പോയിട്ട് ബോൾ പെൻ വന്നു. പിന്നെ നമ്മുടെ മൊബൈൽ ഫോണിലാണ് ഇപ്പോൾ നമ്മൾ എഴുതുന്നത്. ഒരു സാഹിത്യകാരൻ, എഴുത്തുകാരൻ ഈ അടുത്ത് എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലും ഫ്ലൈറ്റിലും എൻ്റെ കാറിലും ഒക്കെ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ വിരൽ തുമ്പോണ്ടാണ് ഞാൻ ലേഖനങ്ങൾ എഴുതുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ നമ്മുടെ കലം ഇതാണ് എന്നർത്ഥം. അതിനിയും മാറും, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വരവോടുകൂടി അതിനിയും മാറുകയാണ്. അപ്പോൾ അറിവ് സ്വായത്തമാക്കുവാനുള്ള ഉപകരണങ്ങൾ നമുക്ക് ലഭിച്ചു എന്നതാണ് അള്ളാഹു നൽകിയ വലിയ ഒരു ഔദാര്യം. അതുപയോഗിക്കുവാനുള്ള ബുദ്ധിയും അള്ളാഹു നൽകി. ഖുർആനിലൊരു ചോദ്യമുണ്ട്, അഫല യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അവർക്ക് ഖുർആനെക്കുറിച്ച് ആലോചിച്ചുകൂടെ, അതല്ല അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുവച്ചിട്ടുണ്ടോ എന്ന്. ഖുർആനിൽ നമ്മോട് ചിന്തിക്കാൻ പറയുന്നു ധാരാളമായി. ആ ചിന്തിക്കുവാൻ പറഞ്ഞത് മനുഷ്യൻ്റെ ചിന്തയുടെ പരിധിയിലുള്ള കാര്യങ്ങളാണ്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, അല്ലേ, ഒട്ടകത്തെ എങ്ങനെ സൃഷ്ടിച്ചു, അത് മൃഗശാസ്ത്രമാണ്. അതുപോലെ തന്നെ വൈല സമായി കൈഫ റുഫിഅത്, ആകാശത്തെ അതെങ്ങനെ അള്ളാഹു തആല ഉയർത്തിയിരിക്കുന്നു, വാനശാസ്ത്രമാണ്, അസ്ട്രോണമിയാണ്. അതുപോലെ തന്നെ വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, എങ്ങനെയാണ് അസ്ട്രോളജി, അസ്ട്രോളജി. പിന്നെ ഇത് പിന്നെ പർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി, വൈലൽ അർളി കൈഫ സുത്യാത്, ഭൂമി എങ്ങനെ വിധാനിച്ചിരിക്കുന്നു, അത് ജിയോഗ്രഫിയാണ്. പിന്നെ അതുപോലെ തന്നെ സമുദ്രത്തെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞു, അത് ജിയോളജിയാണ്. മൃഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞു, സസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ബോട്ടണിയും അതുപോലെ ബയോളജിയും എല്ലാ വിഭാഗങ്ങളും അതിലൊക്കെ പഠനം നടത്താൻ പറഞ്ഞു. ആ പഠനം എന്തിലെത്തിക്കണം എന്നതാണ് ആ പഠനം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചവനെ നീയൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല ഇതൊന്നും. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളിലുള്ള പഠന ഗവേഷണങ്ങൾ, അതിൻ്റെ പുറകിലുള്ള സംവിധായകനെ, സൃഷ്ടാവിനെ മനസ്സിലാക്കുവാൻ ഏറെ സഹായിക്കും എന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ബുദ്ധിജീവികളും ശാസ്ത്രജ്ഞന്മാരും ചിന്തകന്മാരുമായ എത്രയോ ആളുകൾ പണ്ടും ഇപ്പോഴും ഈ ഖുർആൻ അത്ഭുതങ്ങളുടെ ഒരു അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ അത്ഭുതമാണ് എന്ന് പറയാനുള്ള കാരണം. നമ്മുടെ വിശ്വാസകാര്യങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ ആരാധനകളുമൊക്കെ അത് നമ്മുടെ ബുദ്ധിയിൽ വരുന്ന സംഗതികളല്ല, അത് ഖുർആനിൽ എന്താണോ വന്നിട്ടുള്ളത് അതങ്ങനെ തന്നെ അനുഷ്ഠിക്കുക എന്നതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ചിന്തയിലൂടെ രൂപപ്പെടുത്തിയെടുക്കാനും കഴിയില്ല.
അപ്പോൾ ഇത്രയേറെ ബുദ്ധിക്കും ചിന്തയ്ക്കും ഗവേഷണത്തിനും സ്ഥാനം നൽകുന്ന ഖുർആനും ഇസ്ലാമും നമ്മുടെ കയ്യിലുണ്ടായിട്ട് ഗവേഷണ രംഗത്ത് നമ്മൾ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗവേഷണ ത്വര, ഗവേഷണത്തിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടാകണം. ഭാഷ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാഷ മാറുമ്പോൾ ഭാഷയുടെ ചരിത്രം അറിയണം. മലയാളമായാലും അറബിയായാലും ഒരു ഗ്രന്ഥം നമ്മൾ പഠിക്കുമ്പോഴേ ആ കാലത്ത്, ആ ഗ്രന്ഥം രചിക്കപ്പെട്ട കാലത്ത് അല്ലെങ്കിൽ ആ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട കാലത്ത് ഭാഷ എന്തായിരുന്നു, പ്രയോഗങ്ങൾ എന്തായിരുന്നു, ആ പ്രയോഗങ്ങൾ അല്ലാതെ പുതുതായി ഉപയോഗിക്കുന്ന ഒരർത്ഥം നമുക്ക് ഖുർആൻ മനസ്സിലാക്കുന്നതിന് അത് മതി എന്ന് പറഞ്ഞുകൂടാ അല്ലേ. വജാഅത്ത് സയ്യാറത്തുൻ, ഖുർആനിൽ പറയുന്നുണ്ടല്ലോ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ആ കിണറിലിട്ട സമയത്ത് അവിടെ വജാഅത്ത് സയ്യാറത്തുന്ന, എന്താ സയ്യാറത്ത്, നമ്മളിപ്പം പറയാ കാറ് എന്നല്ലേ, അവിടെ അതിൻ്റെ അർത്ഥം യാത്രാ സംഘം എന്നാണ്. അപ്പോൾ ഇതറിയാത്ത ഒരാൾ പുതിയ ഒരു തഫ്സീർ ഇതിന് കൊടുക്കുമ്പോൾ കാറ് വന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? തദ്ക്കിറ എന്ന് പറഞ്ഞാൽ ടിക്കറ്റിനാ പറയുക, ടിക്കറ്റ് തദ്ക്കിറ. പക്ഷെ ഖുർആനിൽ അത് വന്നിട്ടുള്ളതോ ഇന്നഹാദിഹി തദ്ക്കിറ, ഖുർആനിൽ തദ്ക്കിറ എന്ന് പറഞ്ഞത് ഇതൊരു ഉത്ബോധനമാണ് എന്നാണ്. അപ്പോൾ ഖുർആൻ ഇറങ്ങുന്ന കാലത്തെ ഭാഷയും സാഹിത്യവും അതിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളും പഠിച്ചാൽ മാത്രമേ നമുക്ക് ഖുർആൻ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇസ്ലാമിക നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ. ഫിഖ്ഹുൽ അഖല്ലിയാത്ത് ഈ കാലത്ത് വർദ്ധിച്ചു വന്ന ഒരു ശാഖയാണ്, വൈജ്ഞാനിക ശാഖയാണ്. ന്യൂനപക്ഷ കർമ്മശാസ്ത്രം എന്നാണ്. ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ സവിശേഷമായ സാഹചര്യത്തിൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മതനിയമങ്ങൾ, അതിലൊരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. ലോക സെമിനാറുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിർബന്ധിത സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന നിയമങ്ങളുണ്ട്. അതാണ് അഹഫുൽ വററൈൻ എന്ന് പറയുന്നത്. രണ്ട് തിന്മകൾക്കേ ചോയ്സ് ഉള്ളൂ, അതിൽ ഒന്നേ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റൂ എങ്കിൽ അതിൽ ദോഷം കുറഞ്ഞത് തിരഞ്ഞെടുക്കുക. അതൊരു കായിദയാണ്, ഉസൂലുൽ ഫിഖ്ഹിൽ ഒക്കെ പറയുന്ന ഒരു കായിദയാണത്. ഇമാം ഷാത്തുബിയുടെ വലിയ, വളരെ കൂടുതൽ അദ്ദേഹം ഗവേഷണം നടത്തിയ ഒരു കാര്യമാണ് മഖാസിദു ശരിയ എന്ന് പറയുന്നത്. ശരീഅത്തിൻ്റെ ഉദ്ദേശങ്ങളാണ് ഓരോ കാര്യത്തിൻ്റെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ. നമുക്ക് മനസ്സിലാകാവുന്ന കഴിയുന്നത്ര നമുക്ക് ആലോചിക്കാവുന്നതാണ്. എല്ലാം നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, കാരണം ഇനിയും ലോകം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഓരോ കാര്യത്തിൻ്റെയും ശരീഅത്തിൻ്റെ മഖാസിദ് ഗറള് എന്താണ് എന്നത് അതും പഠനം നടക്കുന്നുണ്ട്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ എഴുതപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ പുതിയ വിജ്ഞാനങ്ങളുടെയും സാഹചര്യങ്ങളുടെയും സാഹചര്യമുണ്ടാകും എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഗവേഷണം നിന്നു പോയാൽ, ഗവേഷണത്തിനാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്. ഇജ്തിഹാദ് നിന്നു പോയതോടുകൂടി മുസ്ലിം സമൂഹത്തിൽ അജ്ഞതയും അന്ധകാരവും വർദ്ധിക്കുകയുണ്ടായി. ഇജ്തിഹാദില്ല, ഇനി ആരും ഇജ്തിഹാദ് ചെയ്യാനും പാടില്ല, ആർക്കും ഇജ്തിഹാദ് ചെയ്യാൻ അവകാശവുമില്ല എന്നൊരവസ്ഥ വന്നു. അങ്ങനെയല്ല, ഇജ്തിഹാദിൻ്റെ വാതിലുകൾ തുറക്കുകയും മുസ്ലിം സമൂഹം വിജ്ഞാനത്തിൻ്റെ ദീപശിഖ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാൻ കഴിയണം. അതാണ് ചരിത്രം. യൂറോപ്യന്മാർ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് മുസ്ലിങ്ങൾ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കി. യൂറോപ്യന്മാർ ഗവേഷണ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് മുസ്ലിങ്ങൾ ഗവേഷണ സ്ഥാപനങ്ങൾ തുടങ്ങി. അങ്ങനെയാണ് സ്പെയിനിലും അതുപോലെ ഇറാഖിലും ഈജിപ്തിലും അതുപോലുള്ള പ്രദേശങ്ങളിൽ ലോകത്തറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളും ഗ്രന്ഥാലയങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളും തർജ്ജമകൾ നടത്താനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിന്നുപോകാത്ത, നിലച്ചുപോകാത്ത വിജ്ഞാനത്തിൻ്റെ ഒരു ഒഴുക്ക്, അതാണ് നമ്മുടെ പഴയ ചരിത്രം. അതിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും വിജ്ഞാനത്തിന് യാതൊരു മതിൽക്കെട്ടുകളും ഇല്ലാതെ വിജ്ഞാനം തുറന്നു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. മുമ്പ് അങ്ങനെയായിരുന്നു, ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കേ വേദപുസ്തകം വായിച്ചുകൂടൂ, ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെ വേദപുസ്തകങ്ങൾക്ക് വ്യാഖ്യാനം നൽകിക്കൂടൂ എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഖുർആൻ അംഗീകരിക്കുന്നതോ ഇസ്ലാം അംഗീകരിക്കുന്നതോ അല്ല. ഏതായാലും ഇതുപോലുള്ളൊരു ദാവാ സമ്മേളനം ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ മണിമുറ്റത്ത്
സംഘടിപ്പിച്ച MSM MGM വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അഭിനന്ദിക്കുകയും ഈ സ്ഥാപനത്തെ മദീനത്തുൽ ഉലൂമിനെയും ജംഇയത്തുൽ ഉലമയെയും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വിവിധ ഘടകങ്ങളെയും ഇത് വിജയിപ്പിക്കുവാൻ ഉള്ള സഹകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.